ഹലോ, വെൽക്കം ടു ദിവ്യാസ് പാരഡൈസ്. ഇന്ന് എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ ഒരു ചമ്മന്തിപ്പൊടി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ചമ്മന്തിപ്പൊടി. അപ്പം നമുക്ക് ചമ്മന്തിപ്പൊടിയുടെ വീഡിയോ നോക്കാം. ആദ്യം തന്നെ ഉഴുന്ന്, നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വെള്ള ഉഴുന്നാണ്. വെള്ള ഉഴുന്ന് ചൂടാക്കാൻ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചൂടായിട്ട് അതിൻ്റെ നിറം ജസ്റ്റ് ഒരു ബ്രൗണിഷ് കളറായിട്ട് വരണം. അതുവരെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് എടുത്ത് എടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വെളുത്ത ഉഴുന്നാണ് ഇവിടെ കിട്ടുന്നത്. ഇനി ഇത് പൊളിച്ച് കറുത്ത തൊലിയോട് കൂടിയിട്ടുള്ള ഉഴുന്നുണ്ട്, അത് പൊളി ഉഴുന്ന്, അതാണെങ്കിൽ കുറച്ചുകൂടെ നന്നായി. ഇനി നമ്മൾ ഉഴുന്ന് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തത് മാറ്റി വെച്ചിട്ടുണ്ട് ഒരു പ്ലേറ്റിലേക്ക്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് കറിവേപ്പില ഒരു അഞ്ചാറ് തണ്ട് എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം അതിൽ നനവൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മൾ ഈ ഉണങ്ങിയ ഇല പോലെയാക്കി എടുക്കണം പൊടിക്കാൻ പാകത്തിന്. കറിവേപ്പിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് കുറച്ച് അധികം ഇടാം, പക്ഷെ എല്ലാത്തിനും ഒരു പാകം ഉണ്ടല്ലോ. അപ്പം അതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇഡ്ലിക്കും ദോശയ്ക്കൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചട്നിപ്പൊടിയായിരിക്കും ഇത്. വീട്ടിലുണ്ടാക്കി നോക്കാത്തവർ ഇത് കണ്ടതിന് ശേഷം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചട്നിപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ആയി വരുന്നവരെ നമ്മളിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് വേണം ചൂടാക്കി എടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക്, നമ്മൾ ചുവന്ന മുളകില്ലേ, അത് നമ്മുടെ എരിവിന് ഇഷ്ടത്തിനനുസരിച്ച്, കാശ്മീരി ചില്ലിയാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ അതെടുക്കാം. അത് ധാരാളം ഇട്ടാലും കുഴപ്പമില്ല, എരിവുണ്ടാവില്ല. മുളക് പൊടി ഉപയോഗിക്കാതിരിക്കുക. മുളക് പൊടി നമുക്ക് ചട്നിപ്പൊടിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരുമാതിരിയാവും. അല്ല, മുളക് പൊടിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് അത് ചൂടാക്കി മിക്സ് ചെയ്തിട്ട് അങ്ങനെ എടുക്കാം. പക്ഷെ മുളകാണ് നല്ലത്. ഇവിടെ സാധാരണ വറ്റൽ മുളകാണ്, കാശ്മീരി ചില്ലി അല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എരിവിനനുസരിച്ചിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. ചിലർക്ക് ഒരുപാട് എരിവ് ഇഷ്ടമുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് ധാരാളം മുളകെടുക്കാം. അപ്പോൾ നല്ല കളറും, കളർ എപ്പോഴും നന്നായി കിട്ടണമെങ്കിൽ കാശ്മീരി ചില്ലിയാണ് നല്ലത്. പക്ഷെ ഇവിടെ നമുക്ക് കാശ്മീരി ചില്ലി എന്ന് പറഞ്ഞ് വാങ്ങിച്ചാലും അതിന് ആ കളർ കറക്റ്റായിട്ട് കിട്ടാറില്ല. അപ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് തോന്നുന്നു, ഒറിജിനൽ കിട്ടണം. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച ഉഴുന്നിൻ്റെ കൂടെ മുളകും കറിവേപ്പിലയും കൂടെ വറുത്ത് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഡ്രൈ റോസ്റ്റാണ് കേട്ടോ, ഒക്കെ ഡ്രൈ റോസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പുഴുങ്ങലരിയാണ്. ഇത് വലിയൊരു ഗ്ലാസ്സാണ്, ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് എടുക്കുന്നുള്ളൂ, അത്രയും മതി. കഷ്ടി അര ഗ്ലാസ് പുഴുക്കലരിയാണ് എടുക്കുന്നത്. പച്ചരി എടുത്താൽ ഒരുമാതിരിയായി പോവും, പുഴുക്കലരിയാണ് നല്ലത്. അപ്പോൾ സാധാരണ പുഴുക്കലരി, നമ്മൾ ചോറ് വയ്ക്കുന്ന അരി, വൈറ്റ് റൈസാണ്, മട്ടയല്ല, വെളുത്ത അരിയാണ്. അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് എടുക്കുക. അത് നല്ല കഴിഞ്ഞ് വറുത്ത് വരുമ്പോഴേക്കത് മട്ടരി പോലെ തോന്നും, ആ ഒരു കളർ വരും. അതുവരെ നമ്മൾക്കത് ചൂടാക്കി എടുക്കണം. അതിങ്ങനെ പൊട്ടും, അരിങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ഏതാണ്ട് അരി നല്ലപോലെ മുത്തും, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഒരു മട്ട റൈസ് പോലെ വരുന്നുണ്ടത്.
ഈ ഒരു പാകമാകുമ്പോൾ അതിങ്ങനെ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. അതുവരെ നമ്മളിതിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുക. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിനെ മാറ്റാം. അപ്പോൾ വറുത്ത അരിയും കൂടെ നമ്മൾ ഈ ഉഴുന്ന് കൂട്ടിലേക്ക് ഇട്ടു. ഇനി എന്ത് ചെയ്യണം? ഒരിത്തിരി പരിപ്പ്, ഇത് ഓപ്ഷണലാണ്, സാമ്പാർ പരിപ്പാണ്, തോരപ്പരിപ്പ്. ഇത് കടലപ്പരിപ്പ് ചേർക്കുന്നവരുണ്ട്, ഇവിടെ കടലപ്പരിപ്പില്ല, അതുകൊണ്ടാണ് ഞാൻ സാമ്പാർ പരിപ്പ് ഇടാമെന്ന് അമ്മോട് പറഞ്ഞിട്ട് ഇട്ടത്. ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. കടലപ്പരിപ്പ്, തോരപ്പരിപ്പ് ഇതൊക്കെ ഇടാം. അതൊന്ന് മൂത്ത് വരുന്ന വരെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അതും നമ്മൾ ഉഴുന്ന് കൂട്ടിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ അതും നമ്മുടെ ഉഴുന്ന് കൂട്ടിലേക്ക് വന്നു, ചേർത്തു. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിക്കകത്തിട്ട് ജാറിലിട്ട് നന്നായി ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതേ ചൂടിൽ പൊടിക്കരുത്, ചൂട് ജസ്റ്റ് ഒന്ന് ആറി വന്നപ്പോൾ അതിലേക്ക് ഇനി ചേർക്കാനുള്ളത് കായം. കായമാണ് ചേർക്കുന്നതെങ്കിൽ അതൊന്ന് വറുത്ത് ഇതിൻ്റെ കൂടെ കൂട്ടി പൊടിക്കുക. ഇവിടെ കായത്തിൻ്റെ പൊടിയാണ്, എൽ ജി കായത്തിൻ്റെ പൊടി വാങ്ങിയതുണ്ട്, അപ്പോൾ പിന്നെ അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മളതിലേക്ക് അരയ്ക്കുന്നതിന് മുമ്പ് ഒന്ന് കൂട്ടി, പൊടിക്കുന്നതിന് മുമ്പ്, അരക്കല്ല സോറി, പൊടിക്കുന്നതിന് മുമ്പ് ആ പൊടിയും കൂടെ ഒന്ന്, കായത്തിൻ്റെ പൊടിയും കൂടെ ഒന്ന് ചേർത്തു. ഇനി അത്യാവശ്യത്തിന് ഉപ്പ്, വേണ്ട അളവിൽ ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. ഇവിടെ നന്ന ഫൈനായിട്ട് നമ്മൾ പൊടിച്ചെടുക്കാൻ പോവാണേ. ഇതാ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ നമ്മൾ പൊടിക്കണം. കരികരിപ്പായിട്ട് വേണമെന്നുള്ളവർക്ക് അത്രയും ഫൈനാക്കണ്ട, ഇവിടെ ഫൈനായിട്ട് പൊടിക്കുന്ന ഇഷ്ടം. അപ്പം അങ്ങനെ ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, അതൊരു പാത്രത്തിലേക്ക് മാറ്റി ഒരിത്തിരി എണ്ണയൊക്കെ ചേർത്ത് എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ എന്താ പറയുക, ചട്നിപ്പൊടി, ചട്നിപ്പൊടി റെഡി ആയിട്ടുണ്ട്. കളറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ല റെഡ് കളർ വരും. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളകും കൂടെ പൊടിച്ച് ചേർക്കാം, അത് ആവശ്യമുള്ളവർക്ക് അതും കൂടെ ചേർക്കാം. നമ്മൾ കുരുമുളക് ചേർക്കാൻ ആക്ച്വലി മറന്നു, പറയുകയൊക്കെ ചെയ്തു പക്ഷെ മറന്നു, അതുണ്ടായത്. ഇനി ഇതിലിത്തിരി വെളിച്ചെണ്ണയൊക്കെ തുളിച്ച് ഇനി നമ്മളിത് ദോശയുടെ കൂടെ അതുപോലെ ഇഡ്ലിയുടെ കൂടെ ഒക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. ഒരു നേരം ചട്നി ഇല്ലാച്ചാലും ഈ പൊടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, ബൈ ബൈ.